ഹലോ, വെൽക്കം ടു വാച്ച് സ്റ്റോറി. ഇത് വിദ്യയാണ്. ഇന്ന് നമ്മുടെ ഇറ്റലി ട്രിപ്പിന്റെ പ്ലാനിങ് വീഡിയോ ആണ്. നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടായിരുന്നു ഡീറ്റെയിൽസ് ടിക്കറ്റിന്റെ ഒക്കെ എങ്ങനെ എടുത്തതെന്നൊക്കെ. അപ്പം ഓരോ വീഡിയോയിലും സെപ്പറേറ്റ് പറഞ്ഞേക്കാട്ടിലും ഒന്നിച്ച് പറയാന്ന് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ഇറ്റലി ട്രിപ്പിന്റെ ഓവറോൾ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ കുറേ റിസർച്ച് നടത്തിയിരുന്നു. ഐ ജോയിൻഡ് എ ബഞ്ച് ഓഫ് ഫേസ്ബുക്ക് ഗ്രൂപ്പ്സ്. ദർ ഇസ് എ ഇറ്റലി ട്രാവൽ വിത്ത് കിഡ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് വാസ് വെരി ഹെൽപ്ഫുൾ. അത് നടത്തുന്ന ഒരു ട്രാവൽ ഏജന്റ് ആണ്. അവർക്കൊരു ബ്ലോഗും ഉണ്ട്. ദാറ്റ് ബ്ലോഗ് ഓൾസോ വാസ് വെരി ഹെൽപ്ഫുൾ. എനിക്ക് ഹെൽപ്ഫുൾ ആയ ലിങ്ക് അഗൈൻ ഐ ആഡ് ഇൻ ദ ഡിസ്ക്രിപ്ഷൻ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് റീസെന്റ് കഴിഞ്ഞ 2 കൊല്ലത്തിൽ ഇറ്റലി വിസിറ്റ് ചെയ്ത ഫ്രണ്ട്സിനോടും ചോദിച്ചിരുന്നു. പല ആൾക്കാരും ആപ്പുകൾ വഴി ടിക്കറ്റ് എടുത്ത ആൾക്കാരാണ്. ബിക്കോസ് ദാറ്റ് ഇസ് ഈസി. നേരത്തെ തന്നെ നമുക്ക് എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. ആ ഒരു കൺവീനിയൻസ് കാരണം പല ഫ്രണ്ട്സും എൻ്റെ ആപ്പ് വഴിയാണ് ടിക്കറ്റുകൾ എടുത്തിരുന്നത്. എല്ലാവരുടെയും ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ദ ലൈൻ ടിക്കറ്റ് വേണമെങ്കിൽ ആപ്പ് വഴി പോകണമെന്നാണ്. താങ്ക്സ് ടു ദോസ് ഫേസ്ബുക്ക് ഗ്രൂപ്പ്സ് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ദ ലൈൻ ടിക്കറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യുന്ന ടിക്കറ്റും സ്കിപ്പ് ദ ലൈൻ ടിക്കറ്റ്സ് ആണ്. Majority of the sites ടിക്കറ്റ് എടുത്താണ് കാണുന്നത്. ദ മണി ആഡ്സ് അപ്പ് ഫോർ എവറി അട്രാക്ഷൻ. ഞാൻ നോക്കുമ്പം ഈ പല സൈറ്റുകളുടെയും ഡയറക്റ്റ്ലി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഉള്ള പൈസയും ഈ ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഉള്ള പൈസയും ദർ ഇസ് എ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ്. പല അട്രാക്ഷൻ ഉണ്ട്, എല്ലാത്തിനും അല്ല പറയുന്നത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ഇറ്റലിയിൽ യൂസ് ചെയ്തത് ഫോൺ സർവീസാണ്. ഞങ്ങൾക്ക് വെറൈസൺ ആണ് ഞങ്ങളുടെ കരിയർ. പണ്ട് T-Mobile ആയിരുന്നു. T-Mobile സമയത്താണ് നമ്മൾ ഫ്രാൻസിലും UK പോയത്. അപ്പം T-Mobile ഇന്റർനാഷണൽ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത്ര അധികം പൈസ നമുക്ക് കൊടുക്കേണ്ടി വന്നിരുന്നില്ല. ബട്ട് വെറൈസൺ ഇന്റർനാഷണൽ കോളിംഗ് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പൈസയാകും. അപ്പം ഉള്ള ഓപ്ഷൻ ഞങ്ങളുടെ ഫ്രണ്ട്സ് റെക്കമെൻഡ് ചെയ്തതാണ് എയർലോ എന്ന് പറഞ്ഞ ആപ്പ്. ദിസ് ഇസ് എയർലോ. ഞാൻ അഗൈൻ ഐ ആഡ് ദ സ്ക്രീൻഷോട്ട്. പല കാർഡുകളും ഉണ്ട്. നമ്മൾ മമ്മിയ എന്ന് പറഞ്ഞ കാർഡാണ് യൂസ് ചെയ്തത്. സർവീസ് വാസ് വെരി ഗുഡ്. ഞങ്ങൾ 4 പേരുടെ ഫോണിലും ഞങ്ങൾ എടുത്തിരുന്നു. വി യൂസ്ഡ് ഇന്റർനെറ്റ് എക്സ്റ്റെൻസീവ്ലി. എന്തിനാ? ഒന്ന് മാപ്പ് എല്ലാവരും നടന്നല്ലേ പോയത്, വഴി അറിയാൻ വേണ്ടിയിട്ടും. പിന്നെ റെസ്റ്റോറൻറ്റ് റിവ്യൂസ് അപ്പം തന്നെ റിയൽ ടൈം റെസ്റ്റോറൻറ്റ് നല്ലതാണോ റിവ്യൂ തപ്പിപ്പിടിച്ചിട്ട് അത് രണ്ടിനുമാണ് നമ്മൾ മെയിനായിട്ട് ഇന്റർനെറ്റ് യൂസ് ചെയ്തത്. ഇൻ ടേംസ് ഓഫ് നാവിഗേഷൻ ബോത്ത് ആപ്പിൾ മാപ്സ് ആൻഡ് ഗൂഗിൾ മാപ്സ് വർക്ക് ഫൈൻ. വെനസിൽ മാത്രമേ ഞങ്ങൾക്ക് ആപ്പിൾ മാപ്സ് വാസ് ബെറ്റർ ദാൻ ഗൂഗിൾ മാപ്സ് എന്ന് ഒരു ഇംപ്രഷൻ കിട്ടിയുള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ഞങ്ങൾ കോസ്കോ വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എസ്പെഷ്യലി ഇന്റർനാഷണൽ ട്രിപ്പ് പോകുമ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരില്ലാത്ത കൺട്രീസ് ആണെങ്കിൽ വി പ്രിഫർ ടു ഗോ ത്രൂ കോസ്കോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്കോ ഹാസ് എ മിനിമം ഗ്യാരണ്ടി. അവർ സജസ്റ്റ് ചെയ്യുന്ന ഹോട്ടലുകളും അവരുടെ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്ന സർവീസ് ആണെങ്കിൽ തന്നെ ദർ ഇസ് ഓൾവേസ് പീസ് ഓഫ് മൈൻഡ് ദറ്റ് ദേ വിൽ ഗിവ് യു ക്വാളിറ്റി ഓഫ് സർവീസ്. ഇത് കോസ്കോയുടെ സ്പോൺസർ വീഡിയോ ഒന്നുമല്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയാണ്. പണ്ട് ഞങ്ങൾ മെക്സിക്കോ ട്രിപ്പ് ചെയ്തപ്പോഴും കോസ്കോ വഴിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. കോസ്കോന് 2 ടൈപ്പ് ട്രിപ്പുകളുണ്ട്. ഒന്ന് ഗ്രൂപ്പ് ടൂറുകൾ, രണ്ടാമത്തത് അവരൊരു സെറ്റ് ട്രാവൽ ഡെസ്റ്റിനേഷൻ കുറച്ച് സിറ്റീസ് ഉണ്ടാവും. ആ സിറ്റീസിലേക്കുള്ള ടിക്കറ്റും ബിറ്റ്വീൻ ദി സിറ്റീസിൻ്റെ ടിക്കറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്തരും. ബട്ട് ദി ആക്ച്വൽ ട്രിപ്പ് ആൻഡ് വാട്ട് യു വോണ്ട് ടു സീ നമ്മൾ നടത്താൻ പ്ലാൻ ചെയ്യണം. ഞങ്ങൾക്ക് ഗ്രൂപ്പ് ടൂർ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമാണ്. ബിക്കോസ് ദെൻ യു ഹാവ് ടു അക്കോമഡേറ്റ് അതർ പീപ്പിൾസ് സ്കെഡ്യൂൾസ്. ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് നമുക്ക് ഏതൊക്കെയാണ് കാണേണ്ടതെന്ന് പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് അത് മാത്രം കണ്ടാൽ മതി. തരുന്ന സെറ്റ് ഓഫ് സാധനങ്ങൾ മുഴുവൻ കാണേണ്ട ആവശ്യമില്ല. അതുമല്ല, നമുക്ക് ചില സ്ഥലങ്ങളിൽ കുറച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വി ഹാവ് ദ ലിബർട്ടി ടു ഡു ദാറ്റ്. ഇത് 3 സിറ്റി ഓപ്ഷനായിരുന്നു: വെനസ്, ഫ്ലോറൻസ്, റോം. നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ വെനസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ റോമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു. ഇറ്റ് വാസ് എ 9-day ട്രിപ്പ്. മിനിമം ഇൻ 1 city വാസ് 2 nights. ആ ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡിഫോൾട്ട് ഓപ്ഷൻ 3 nights in വെനസ്, 3 nights in ഫ്ലോറൻസ്, 3 nights in റോം ആയിരുന്നു. നമ്മൾ അത്രയും ദിവസം പോകണ്ട, 9 ദിവസം പോകണ്ട, 7 ദിവസം മതി എന്നുള്ളത് കാരണം ഞങ്ങൾ 2 nights in വെനസ്, 2 nights in ഫ്ലോറൻസ് ആൻഡ് 3 nights in റോം എന്നാക്കി. ആഫ്റ്റർ ദ ഫാക്ട് നമ്മൾക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഫ്ലോറൻസിൽ ഒരു നൈറ്റും കൂടി നിൽക്കായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയിരുന്നു കേട്ടോ. ബിക്കോസ് ദർ ആർ ലോട്ട് ഓഫ് തിങ്സ് ടു സീ ഇൻ ഫ്ലോറൻസ്. ഈ കോസ്കോൻ്റെ കാര്യം പറയുമ്പോൾ വേറെ എക്സ്പീരിയൻസ് എടുത്ത് പറയാണ്ടിരിക്കാൻ വയ്യ. ഞങ്ങളുടെ എല്ലാ ട്രാവൽ ഐറ്റിനറിയും എല്ലാ കൺഫർമേഷൻസും കോസ്കോ വഴിയാണ് വന്നിരുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ ലോഗിൻ ചെയ്ത് കോസ്കോ അക്കൗണ്ടിൽ എല്ലാ ഡീറ്റെയിൽസും കാണാമായിരുന്നു. പോകുന്നതിന് തലേ ദിവസം വിജു ചെക്ക് ഇൻ ചെയ്യാൻ പോയി. ചെക്ക് ഇൻ ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ ഫ്ലൈറ്റും ഇല്ല,
നമുക്ക് ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല. ഞാനിത് വെനസ്ലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾ പാനിക്കായി കോസ്കോനെ വിളിച്ചു. സോ വാട്ട് ഹാപ്പൻഡ് ഇസ് ദ എയർലൈൻ ക്യാൻസൽ ദ ഫ്ലൈറ്റ്. അവർ കോസ്കോനെ നോട്ടിഫൈ ചെയ്തില്ലേ, കോസ്കോ നമ്മൾ വോട്ടവർ ഇട്ട് നമുക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയയും കിട്ടിയില്ല. ബിജു വാസ് ലൈക്ക് ഓൺ കോൾസ്, ബാക്ക് ടു ബാക്ക് കോൾസ്. കോസ്കോ കസ്റ്റമർ സർവീസ് വാസ് റിയലി ഹെൽപ്ഫുൾ. അവർ എന്നിട്ട് നമ്മളെ നെക്സ്റ്റ് ഡേ ഓൾമോസ്റ്റ് ദ സെയിം ടൈം ഒരു ഫ്ലൈറ്റ് അവർ ലാസ്റ്റ് മിനിറ്റ് ബുക്ക് ചെയ്തു. ആൻഡ് ദാറ്റ് എക്സ്ട്രാ കോസ്റ്റ് ഡിഫറൻസ് ദേ കവേർഡ്. കോസ്കോ വഴി ബുക്ക് ചെയ്തതിൻ്റെ ഡ്രോബാക്ക് ആണോ എന്ന് അറിയില്ല. വൺ തിങ് that we were forcefully asked to do was ഞങ്ങളുടെ 2 പിള്ളേരും 18 and up ആയി. They are considered as adults. Costco insisted that we have to book 2 hotel rooms. They said usually because most of these European hotels are in historic buildings, അതിന് മുറിക്ക് അത്ര വലിപ്പമില്ലാന്ന് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. One thing that was surprising though was അവർക്കൊന്നും സോഫ ബെഡ് എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതെന്താ എനിക്കറിയാം, അത് യൂറോപ്പ് സ്പെസിഫിക് ആണോ എന്നറിയില്ല. ഇഫ് യു നോ പ്ലീസ് കമൻറ്റ് വാട്ട് യുവർ എക്സ്പീരിയൻസ് ഹാസ് ബെൻ. ബിക്കോസ് ഇവിടുത്തെ അമേരിക്കയിലെ മിക്ക ഹോട്ടലിനും അതൊരു സ്റ്റാൻഡേർഡ് ഓപ്ഷനാണ് സോഫ ബെഡിന്. അപ്പം നമുക്ക് 2 മുറി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കോസ്കോയിൽ നമുക്ക് ട്രിപ്പിൻ്റെ ഒരു സെറ്റ് ഫ്രെയിം വർക്ക് ആണല്ലോ അവരുടെ. അതിൽ ഒരു ചോയ്സ് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ വി കുഡ് പിക്ക് ആൻഡ് ചൂസ് ദ ഹോട്ടൽസ്. അപ്പോൾ അവരുടെ ഡിഫോൾട്ട് ഹോട്ടലുണ്ട്, അത് വെച്ച് പോവായിരുന്നു. ബിഫോർ ഫൈനലൈസിങ് ദി ട്രിപ്പ് വാട്ട് ഐ ഡിഡ് വാസ് ഓരോ ഹോട്ടലും പോയി കോസ്കോന്റെ സൈറ്റിൽ നിന്ന് തന്നെ ആ ഹോട്ടലിനെ പറ്റിയുള്ള റിവ്യൂ ഉണ്ട്. അതല്ലാണ്ട് തന്നെ ഐ ഗൂഗിൾ വെൻ ടു ട്രിപ്പ് അഡ്വൈസർ. നല്ല റിവ്യൂ ആണെങ്കിൽ മാത്രമേ ഐ സ്റ്റക്ക് വിത്ത് ദി ഡിഫോൾട്ട് റെക്കമെൻഡേഷൻ. നല്ല റിവ്യൂ മാത്രമല്ല, ലൊക്കേഷൻ ഓൾസോ. വാസ് ഇറ്റ് ക്ലോസ് ടു ഓൾ ഓഫ് ദീസ് അട്രാക്ഷൻസ്. വേറെ ബിക്കോസ് വി ആർ ട്രാവലിംഗ് ബൈ ട്രെയിൻ ഈസ് എ നെക്സ്റ്റ് ട്രെയിൻ സ്റ്റേഷൻ. One thing that helped me plan the trip was basically taking a Google map and then indicating which all attractions we want to see. ആ അട്രാക്ഷനുകളുടെ അടുത്തുള്ള ഹോട്ടലാണോ എന്നാണ് ഞാൻ നോക്കിയത്. ഇൻ ആ കേസ് റൂമിൽ അവർ റെക്കമെൻഡ് ചെയ്ത ഹോട്ടൽ ഹാഡ് വെരി ബാഡ് റിവ്യൂസ് ഇൻ ടേംസ് ഓഫ് സർവീസ്, ഇൻ ടേംസ് ഓഫ് ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ വി അപ്ഗ്രേഡ് ദ ഹോട്ടൽ. കുറച്ച് പൈസ കൂടുതലായിരുന്നു, എനിക്കൊന്ന് $100 ഡിഫറൻസ് ആയിട്ട് ഉണ്ടായിരുന്നു. ബിക്കോസ് വി വെന്റ് വിത്ത് 5 star ഓപ്ഷൻ. വേറൊരു കാര്യം ഞങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി ഫോണിൽ സേവ് ചെയ്യുന്നതാണ്. ബിക്കോസ് വി യൂസ് ദാറ്റ് ആസ് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി. കൊളോസത്തിൽ കയറിയപ്പോൾ വാറ്റിക്കാനിൽ ആവശ്യം വന്നില്ല, ബട്ട് വാറ്റിക്കാൻ ടു ഇഫ് ദേ ആസ്ക് യു ക്യാൻ ഷോ ദാറ്റ്. ഐ തിങ്ക് വെനസ്ലെ 2 nights വെക്കാൻ കാരണം, ഫസ്റ്റ് ഓഫ് ഓൾ വി വിസിറ്റഡ് ഇൻ ഡിസംബർ, സോ ഇറ്റ്സ് ജനറലി കൂൾ. ഇറ്റ്സ് ബൈ ദ സീ സൈഡ്, ഇറ്റ്സ് എൻ ഐലൻഡ്. അധികം സമയം നമുക്ക് പുറത്ത് കടലിനടുത്ത് നിൽക്കാൻ അത്ര നല്ലതായിരിക്കില്ല എന്ന് വെച്ചിട്ടാണ് നമ്മൾ 2 nights വെനസ്ലെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചത്. നിങ്ങൾ നല്ല വെതറുള്ള സമയത്ത് പോവുകയാണെങ്കിൽ 3 nights ചെയ്യാനുള്ള കാഴ്ചകളുണ്ട് വെനസ്ലെ. എന്താ വെച്ചാൽ വൺ തിങ് ദാറ്റ് വി ഡിഡ് നോട്ട് കവർ ഇൻ ആ ട്രിപ്പ് വെയർ ദി ഐലൻഡ്സ് അറൌണ്ട് വെനസ്. മുറാനോ, ബുറാനോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയ ഐലൻഡ്സ് ഉണ്ട്. അവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗ്ലാസ് മേക്കിംഗ് ഫാക്ടറീസ്. വെനഷ്യൻ ഗ്ലാസ് ഇസ് വെരി ഫേമസ്, റൈറ്റ്? അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഫാക്ടറികളാണ്. നമ്മൾ ഗ്ലാസ് മേക്കിംഗ് പണ്ട് വേറെ സ്ഥലത്ത് നിന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അത്ര കാണുന്ന ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വി ഷോർട്ട് ഇൻ ദി ട്രിപ്പ്. പിന്നെ വെനസിനെ പറ്റി പറയുകയാണെങ്കിൽ വെനസിൽ മെയിനായിട്ട് കാണാനുള്ളത് സെയിൻറ്റ് മാർക്ക് സ്ക്വയർ ആണ്. ആസ് യു സോ ഇൻ ദ വീഡിയോ. അവിടെ 2 കാര്യങ്ങളാണ് ടിക്കറ്റ് എടുത്ത് കാണാനുള്ളത്. ഒന്ന് സെയിൻറ്റ് മാർക്സ് ബസിലിക്ക. സെയിൻറ്റ് മാർക്സ് ബസിലിക്കയുടെ സ്പെസിഫിക് സൈറ്റിൽ നിന്നാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. യു ക്യാൻ പിക്ക് ദിസ് ടൈം സ്ലോട്ട്സ് ഓൺ ദ വെബ്സൈറ്റ്. സെക്കൻഡ് ഇസ് ഡോജീസ് പാലസ്. നമ്മൾ വെനസിലെത്തിയ സമയത്തിൻ്റെ ലിമിറ്റേഷൻ വെച്ച് നോക്കിയിട്ട് ഡോജീസ് പാലസിൽ എപ്പോൾ പോകണം എന്നൊരു കറക്റ്റ് ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് കാരണം ഐ പ്രിഫേർഡ് എ ടിക്കറ്റ് വിത്ത് എ ബിഗർ ടൈം വിൻഡോ. അത് കാരണം ഡോജേഴ്സ് പാലസ് ഗെറ്റ് യുവർ ഗൈഡ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. ഇതാണ് ആപ്പ്. വെരി യൂസർ ഫ്രണ്ട്ലി ആപ്പ്. യൂസ് ക്രെഡിറ്റ് ആക്സെപ്റ്റ് ആണ്. വേറൊരു കാര്യം, വെനസിൽ ഞങ്ങൾ ഗോണ്ടോല റൈഡിന് പോയില്ല. വി വേർ ഇൻ 2 minds സീയിങ് ദി പ്രൈസ് ഫോർ ദ ഗോണ്ടോല റൈഡ്. പല ഓപ്ഷനുകൾ നോക്കിയതും $100 അടുത്താണ് പെർ പേഴ്സൺ കേട്ടോ. ഐ ഡിഡ് സീ ലൈക്ക് $40, $50 ഓപ്ഷൻസ്. റിവ്യൂ ചിലതിന് മാത്രമേ നല്ലതായിരുന്നുള്ളൂ. അത്രയും പൈസ സ്പെൻഡ് ചെയ്യണം നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളെ ഫ്ലൈറ്റ് ഇഷ്യൂ വന്നിട്ട് നമ്മുടെ ട്രിപ്പ് തന്നെ ഒരു ദിവസം ഡിലേ ആയിട്ട് വെനസിൽ ഒരു നൈറ്റേ കിട്ടിയുള്ളൂ. അപ്പോൾ പിന്നെ വി ഡിഡ്ന്റ് ഹാവ് ദ ടൈം ടു ഗോ ഫോർ എ ഗോണ്ടോല റൈഡ്. നൗ കമ്മിങ് ടു ഫ്ലോറൻസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ വെനസിന് ഫ്ലോറൻസിൽ വന്ന ട്രെയിൻ ടിക്കറ്റ് ഒക്കെ കോസ്കോ ബുക്ക് ചെയ്താണ്. ഫ്ലോറൻസിൽ വൺ ഓഫ് ദ മെയിൻ അട്രാക്ഷൻ ഇസ് പീസ വരെ പോയിട്ട് പീസ ടവർ കാണാം. അഗൈൻ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ആഡ് ചെയ്യാം. പീസയ്ക്ക് പോകുന്ന ലോക്കൽ ട്രെയിൻ വഴിയാണ്. അപ്പോൾ ലോക്കൽ ട്രെയിൻ ടിക്കറ്റ് നമ്മൾ ഫ്ലോറൻസ് ട്രെയിൻ സ്റ്റേഷനിൽ നിന്നാണ് എടുത്തത്. അഗൈൻ ഇറ്റ്സ് നോട്ട് സൂപ്പർ കോംപ്ലിക്കേറ്റഡ്. ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. രണ്ടാമത്തത് ഡുവോമോ ക്ലൈംബ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി ഇറ്റ്സ് വേ ചീപ്പർ ടു ബുക്ക് ഡയറക്ട്ലി ഫ്രം ദെയർ വെബ്സൈറ്റ് rather than going through an app. അതും സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ഞാൻ നോട്ടീസ് ചെയ്തിരുന്നു. വെരി ഗുഡ് എക്സ്പീരിയൻസ്. ഹൈലി റെക്കമെൻഡ് ദാറ്റ്. അടുത്തത് ഡേവിഡിനെ കാണാനായിട്ട് ഗാലറിയ ദെൽ അക്കാഡമിയ. അതും ഞങ്ങൾ ആ ആർട്ട് ഗാലറിയുടെ ഡയറക്റ്റ് സൈറ്റിൽ നിന്നാണ്
ഇവിടെയും there was considerable difference between the apps and this. ഇത് പല ആൾക്കാരും പറയുന്നത് ഡയറക്റ്റ്ലി വെബ്സൈറ്റ് സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന ഡയറക്റ്റ് വെബ്സൈറ്റിൻ്റെ കാര്യങ്ങൾ ആദ്യം വെബ്സൈറ്റിൽ പോയി നോക്കിയിട്ട് ആ ടിക്കറ്റ് ടൈം സ്ലോട്ട് അവൈലബിൾ അല്ലെങ്കിൽ മാത്രം ആപ്പ് വഴി എടുത്താൽ മതി. അവൈലബിൾ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ കാര്യം വി വെൻറ്റ് ഇൻ നോൺ പീക്ക് സീസൺ. പീക്ക് സീസണിൽ ചിലപ്പം സിനാരിയോ മൈ ബി കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. ഈ ഡയറക്റ്റ് വെബ്സൈറ്റുകളിലൊക്കെ ഓൾറെഡി ടിക്കറ്റൊക്കെ സെൽ ഔട്ട് ആയി പോയിട്ടുണ്ടാവും. ആ ഒരു കാര്യം യു ഹേവ് ടു കീപ്പ് ഇൻ മൈൻഡ്. ഫ്ലോറൻസിൽ ഞങ്ങൾ വേറൊരു കാര്യവും ടിക്കറ്റ് എടുത്ത് കണ്ടില്ല. ബട്ട് ദർ ആർ മൾട്ടിപ്പിൾ ഓഫ് ദ ഗാലറീസ് ലൈക്ക് ഉഫീസി ഗാലറി, അത് ഭയങ്കര നല്ലതായിരുന്നു എന്ന് പറയണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഒരു ദിവസം കൂടി നിന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഫ്ലോറൻസ് എക്സ്പ്ലോർ ചെയ്യാൻ ടൈം കിട്ടിയേനെന്ന്. പിന്നെ വൺ ഇമ്പോർട്ടൻറ്റ് തിങ് അബൌട്ട് മോസ്റ്റ് ഓഫ് ദീസ് ആർട്ട് ഗാലറീസ്, എസ്പെഷ്യലി ആ ഡേവിഡിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, മൺഡേസ് ദാറ്റ് മ്യൂസിയം ഇസ് ക്ലോസ്ഡ്. സോ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ലൈക്ക് ബസിലിക്കുകളും ബാക്കിയുള്ള റിലീജിയസ് സൈറ്റ്സ് വിസിറ്റ് ചെയ്യുന്നെങ്കിൽ അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാസക്കറകളിൽ നടക്കുന്ന സ്ഥലങ്ങളാണ് പലതും. ആ ഒരു ടൈം സ്ലോട്ടിലൊന്നും പബ്ലിക്കിന് ആക്സസിബിൾ ആവില്ല. നൗ കമ്മിങ് ടു റോമിൽ ഏറ്റവും വലിയ ടിക്കറ്റ് കൊളോസിയാണ്. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലൂടെ മുകളിലുണ്ട്. കൊളോസിയത്തിന് ടിക്കറ്റ് വാസ് ദ മോസ്റ്റ് കൺഫ്യൂസിങ്. എന്ന് വെച്ചാൽ പല ഓപ്ഷനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ട്രാവൽ വ്ളോഗും ആ ഫേസ്ബുക്ക് ഗ്രൂപ്പും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു എനിക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഏത് ടിക്കറ്റാണ് എടുക്കേണ്ടത്. നമ്മുടെ പല ഫ്രണ്ട്സും ഹൈലി റെക്കമെൻഡ് ചെയ്താണ് അണ്ടർഗ്രൗണ്ട് ടൂർ എടുക്കണമെന്ന്. അത് കാരണം നമ്മൾ അണ്ടർഗ്രൗണ്ട് ടൂറിന്റെ ഓപ്ഷനെ നോക്കിയുള്ളൂ. ആ ടൂറിന്റെ പേര് ഡയഡക്റ്റിക് ടൂർ എന്നാണ്. അഗൈൻ ഐ ആഡ് ഓൾ ദ ഇൻഫർമേഷൻ ഇൻ ദ ഡിസ്ക്രിപ്ഷൻ. ആ ടൂറിന്റെ സ്പെസിഫിക് ടിക്കറ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഇതിന്റെ നൂലാമാലകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലെറ്റ്സ് സേ വി വോണ്ട് ടു ഗോ ഓൺ മാർച്ച് 31 അന്നാണ് നമുക്ക് പോകേണ്ടത്. ഇതിന് 60 days മുന്നേ മാത്രമേ അവർ ടിക്കറ്റ് ഓപ്പൺ ആക്കുള്ളൂ. ബട്ട് ടിക്കറ്റ് ഓപ്പൺ ആക്കുന്നത് ഇപ്പം ലെറ്റ്സ് സേ നിങ്ങൾക്ക് മാർച്ച് 31 11 AM സ്ലോട്ടാണ് വേണ്ടത്. മാർച്ച് 31 60 days മുന്നേ ഈ 11 AM ഇൻ റൂം ആ സമയത്താണ് അവർ ആ ടൈം സ്ലോട്ട് ടിക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് ആ ഒരു ടൈം സ്ലോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രം കിട്ടുള്ളൂ. അതും ഇറ്റ്സ് എ മാറ്റർ ഓഫ് ലക്ക് എന്നാണ് ഞാൻ പലരും പറഞ്ഞു കേട്ടേക്കുന്നത്. എന്താ വെച്ചാൽ പല ട്രാവൽ ഏജന്റുകളും അവർ കയറി ബുക്ക് ചെയ്യും. സോ ദ ചാൻസ് ഓഫ് യു ഗെറ്റിംഗ് ദ ടിക്കറ്റ് ഇസ് വെരി ലെസ്. ആ ഒരു കാരണം കൊണ്ടാണ് പല ആൾക്കാരും ആപ്പ് വഴിയും ബാക്കിയുള്ള ട്രാവൽ ഗൈഡുകൾ വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തന്നെ 60 days ഒന്നുമില്ല, ഭയങ്കര ലാസ്റ്റ് മിനിറ്റ് ട്രിപ്പായിരുന്നു. അപ്പോഴേക്കും അവർ ഓപ്പൺ ആക്കിയ ടിക്കറ്റൊക്കെ വിറ്റുപോയി. ഇനി നെക്സ്റ്റ് ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റിന് 7 days മുന്നേ അനദർ സെറ്റ് ഓഫ് ടിക്കറ്റ്സ് അവർ ഓപ്പൺ ആക്കും. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യണം. ഇതിനെപ്പറ്റി വായിച്ചറിഞ്ഞ പിന്നെ ഐ വാസ് ഒബ്സർവിങ് ദറ്റ് സൈറ്റ് വെരി ക്ലോസ്ലി. ഇത് വാച്ച് ചെയ്യാൻ തുടങ്ങിയത് ലേറ്റ് നവംബർ സമയത്ത് തൊട്ടാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നവംബർ കഴിഞ്ഞ് വിത്തിൻ എ വീക്കുള്ള ടിക്കറ്റൊക്കെ ആ സമയമാകുമ്പോൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ചെയ്യുന്ന ടിക്കറ്റുകൾ അഗൈൻ ദിസ് ഇസ് ഓഫ് പീക്ക് സീസൺ ദാറ്റ് വി വെന്റ്. നവംബർ ഡിസംബറിലെ കാര്യമാണ് പറയുന്നത് ഞാൻ. സമ്മറിൽ ചിലപ്പം ഇത്രയും പോലും കിട്ടുന്നുണ്ടാവില്ല. സോ ഡു യുവർ റിസർച്ച് ഇഫ് യു ആർ ഗോയിങ് ഇൻ സമ്മർ or in any other peak times. പക്ഷെ ഒരു കാര്യം നോട്ടീസ് എന്ന് വെച്ചാൽ 8 മണി 9 മണി 10 മണി സ്ലോട്ടുകൾ വളരെ കുറവാണ്. അതിൽ 8 മണി 9 മണി ഒറ്റ ടിക്കറ്റ് ഞാൻ കണ്ടില്ല. ഈ 7 days ആയിട്ട് റിലീസ് ചെയ്യുന്നത് അതൊക്കെ പോയി നമ്മൾ കംപ്ലീറ്റ്. പിന്നെ 10-10:30 ഒരു ടിക്കറ്റ് 2 ടിക്കറ്റ് കിട്ടുള്ളൂ. നമുക്ക് 4 ടിക്കറ്റ് വേണമെങ്കിൽ മോസ്റ്റ് ഓഫ് ദ ടൈം സ്ലോട്ട്സ് I saw was 11 or 11:30 in the morning, which was fine for us. അപ്പൊ അതും ഒരു കാര്യമുണ്ട്. നിങ്ങൾ രാവിലെ 8 മണിയുടെ സ്ലോട്ടാണോ 9 മണി സ്ലോട്ടാണോ വേണമെങ്കിൽ യു ഹാവ് ടു ഗോ ത്രൂ an app. ഞങ്ങൾ ഇത്തിരി ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അഗൈൻ സിഗ്നിഫിക്കൻറ്റ് പ്രൈസ് ഡിഫറൻസ് ബിറ്റ്വീൻ ദി ഡയറക്റ്റ് വെബ്സൈറ്റ് ആൻഡ് ദി ആപ്പ്. ഇറ്റ് വാസ് ഓൾമോസ്റ്റ് ഡബിൾ ആപ്പിൽ. ഇവരുടെ വെബ്സൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോഴും ദർ ആർ മൾട്ടിപ്പിൾ ഓപ്ഷൻസ്. ജസ്റ്റ് റീഡ് ത്രൂ കെയർഫുള്ളി അബൌട്ട് ദോസ് ഓപ്ഷൻസ്. വേറെ ഒരു സർപ്രൈസിങ് തിങ് ദറ്റ് ഹാപ്പൻ ടു മീ വാസ്, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഐ ഗോട്ട് ദ കൺഫർമേഷൻ ഇമെയിൽ. നെക്സ്റ്റ് ഡേ I got an email from their system saying that my tickets are cancelled. ഞങ്ങളെ പോകുന്ന ദിവസമായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഇമെയിൽ അയച്ചു അവരുടെ സപ്പോർട്ടിന്. വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് ഐ ഗോട്ട് എ റിപ്ലൈ സെയിങ് ഇഗ്നോർ ദിസ് ഇമെയിൽ, എന്തോ ഗ്ലിച്ച് കാരണം ഇമെയിൽ വന്നാണ്, ടിക്കറ്റ് വാലിഡ് ആണ്. എന്നാലും എനിക്ക് ഉറപ്പില്ലാത്തത് ഞാൻ ഒന്നും കൂടി ഞാൻ റീകൺഫേം ചെയ്തപ്പോൾ ദേ വർ വെരി നൈസ്. ദേ റിപ്ലൈഡ് ബാക്ക് ടു മീ സെയിങ് ദാറ്റ് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ടിക്കറ്റ് അന്ന് കൺഫർമേഷൻ കിട്ടിയത് അത് വെച്ച് പോയാൽ മതി, ഒരു കുഴപ്പമില്ലാന്ന്. നെക്സ്റ്റ് വൺ ഇസ് പാന്തിയോൺ. ടിക്കറ്റ്സ് ആർ വെരി ചീപ്പ് കമ്പയർഡ് ടു ഓൾ ദി അതേഴ്സ്. ഇതും ലാസ്റ്റ് മിനിറ്റ് എടുത്താണ്. താങ്ക്ഫുള്ളി ബിക്കോസ് ഇറ്റ് വാസ് ഓഫ് പീക്ക് സീസൺ, ടിക്കറ്റ്സ് വർ വെരി അവൈലബിൾ ലാസ്റ്റ് മിനിറ്റ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, പാന്തിയോണിന്റെ ഡയറക്റ്റ് വെബ്സൈറ്റ് ഇസ് നോട്ട് അറ്റ് ഓൾ യൂസർ ഫ്രണ്ട്ലി. ഭയങ്കര കൺഫ്യൂസിംഗ് ആണ് അതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ദാറ്റ് ബ്ലോഗ് ദാറ്റ് ഐ മെൻഷൻഡ് ഏർലിയർ വാസ് വെരി വെരി ഹെൽപ്ഫുൾ ഇൻ ദാറ്റ്. അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്
ഓരോ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്ന് ആ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഐ ജസ്റ്റ് ഫോളോഡ് ഇറ്റ് ടു ദ ടി ആൻഡ് ദാറ്റ്സ് ഹൗ ഐ ബുക്ക് ദ പാൻതിയോൺ ടിക്കറ്റ്സ്. എല്ലാത്തിനും ഇമെയിൽ കൺഫർമേഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഐ ടുക്ക് എ പ്രിന്റ് ഔട്ട് ഓഫ് ഓൾ ദ ഇമെയിൽ കൺഫർമേഷൻസ് ടു ജസ്റ്റ് ടു ബി ഓൺ ദ സേഫർ സൈഡ്. റോമിലെ ബാക്കിയുള്ള സൈറ്റുകളൊന്നും ടിക്കറ്റ് എടുത്തിട്ടല്ല കണ്ടത്. ഞാൻ അന്ന് പറഞ്ഞു കാസ്റ്റാൽ, സെന്റ് ആഞ്ചലോ, അങ്ങനെ പല സൈറ്റുകളും ടിക്കറ്റ് എടുത്ത് കാണാം. അതിനുള്ള സമയമില്ലാത്തവരെ ഞാൻ അതിനെപ്പറ്റി ഒന്നും റിസർച്ച് ചെയ്തില്ല. നെക്സ്റ്റ് ബിഗ് തിങ് ഇസ് വാറ്റിക്കൻ. വാറ്റിക്കൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ കൊളോസത്തിന് പറഞ്ഞ പോലെ തന്നെയാണ്. അവരുടെ ടിക്കറ്റ് 2 മാസം മുന്നേ ആണ് ഓപ്പൺ ആവുക. ആൻഡ് ദെൻ ആ ഓപ്പൺ ആകുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ഈ ഏജൻസ് വാങ്ങിച്ചെടുക്കും എന്നാണ് കേട്ടേക്കുന്നത് കേട്ടോ. ഇറ്റ്സ് വെരി ഹാർഡ് ടു ഗെറ്റ് വാറ്റിക്കൻ ടിക്കറ്റ്സ് ഡയറക്ട്ലി ഫ്രം ദ വെബ്സൈറ്റ്. അപ്പോൾ പിന്നെ ദർ വർ 2 ഓപ്ഷൻസ്. വൺ വാസ് ഐ തിങ്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻ വാറ്റിക്കൻ വിത്ത് ദ ടൂർ ഗൈഡിനെ വെച്ച് തരുമായിരുന്നു. അനദർ വൺ വാസ് ലഞ്ച് അറ്റ് വാറ്റിക്കൻ കഫേ. ആ 2 ഓപ്ഷനുകളും ഡയറക്ട്ലി അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് വാറ്റിക്കൻ്റെ സൈറ്റിൽ നിന്ന് ഞാൻ ഇതിൻ്റെ 2ന്റെ റിവ്യൂ വായിച്ചു നോക്കി. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വെറും സാധാരണ ഏതെങ്കിലും മ്യൂസിയത്തിൽ നിന്ന് കഴിക്കുന്ന കഫേയുടെ അതേപോലെ ഉള്ളൂ, അല്ലാണ്ട് വലിയ പ്രത്യേകതയൊന്നുമില്ല. ഇറ്റ്സ് ജസ്റ്റ് ദാറ്റ് യു ആർ സിറ്റിംഗ് ദെയർ ആൻഡ് ഈറ്റിംഗ്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബേസ്ഡ് ഓൺ ദ റിവ്യൂസ് വി ഡിഡ്ന്റ് ഗോ ഫോർ ദാറ്റ്. അപ്പം നെക്സ്റ്റ് ഓപ്ഷൻ ഞങ്ങൾക്കുള്ളത് ആപ്പ് വഴി അല്ലെങ്കിൽ ട്രാവൽ ഏജന്റ് വെബ്സൈറ്റുകൾ വഴി എടുക്കുന്നതായിരുന്നു. അഗൈൻ ഐ വെന്റ് ടു ഗെറ്റ് യുവർ ഗൈഡ് ആപ്പ്. ദേ ഹാഡ് ഇറ്റ്. വി ബുക്ക്ഡ് ഇറ്റ് മേ ബി 2 weeks ബിഫോർ ദ ട്രിപ്പ് അഗൈൻ ബിക്കോസ് ഇറ്റ് വാസ് ഡിസംബർ, നോൺ പീക്ക് സീസൺ. നിങ്ങൾ പീക്ക് സീസണിൽ പോവുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് ദിസ് യു ഹാവ് ടു ഡു വെൽ അഹെഡ് ഓഫ് ടൈം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നുണ്ടാവുള്ളൂ. നിങ്ങൾ പോയ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒക്കെ റിവ്യൂ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ വീഡിയോയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ യു ക്യാൻ ഗോ ആൻഡ് റെഫർ. അപ്പോൾ ഹോപ്പ്ഫുള്ളി this video was helpful, at least to some of you. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ പറയൂ. ആൻഡ് എനി അതർ അഡ്വൈസ് ഫ്രം യുവർ പ്ലാനിങ് ഇഫ് യു വാണ്ട് ടു ഷെയർ വിത്ത് അതേഴ്സ് പ്ലീസ് കമന്റ് ബിലോ. അപ്പോൾ അടുത്ത ആഴ്ച വേറെ വീഡിയോ എടുക്കാം കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.